Hello guys, welcome back to my channel Sana Star World. This is me Farshana. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും താങ്ക് യു സോ മച്ച്. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണ്. അതെൻ്റെ ഉമ്മച്ചിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോവാം. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. 1.5 ഗ്ലാസ് മൈദ ഈ ഗ്ലാസ്സിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 എഗ്ഗ്, 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിന് 3 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യണം. ഷുഗർ നിങ്ങളെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി മൈദയിലോട്ട് 1/2 സ്പൂൺ ഉപ്പ് ആഡ് ചെയ്യാം. 1 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. 1 എഗ്ഗ് ആഡ് ചെയ്യാം. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഈ ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്യാം. കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. ഇനി കുറച്ച് മാവ് ഒഴിക്കാം. അപ്പം ചുട്ടെടുക്കുന്ന പോലെ ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. കനം കുറച്ചുണ്ടാവണം, കട്ടി ഉണ്ടാവാൻ പാടില്ല. ഇതൊന്ന് മറിച്ചിടാം. ഇനി ആവശ്യത്തിന് തേങ്ങയും പഞ്ചസാരയും ഇട്ട് റോൾ ചെയ്തെടുക്കാം. ഇപ്പൊ ഇവിടെ ചായം റെഡി ആയിട്ടുണ്ട്. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ അടിപൊളിയായ മുട്ട പാലടയും കട്ട ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയൊരു വട്ടം കൂടി പറയാണ്, ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദിസ് ഈസ് മീ ഫർഷാന. ടാറ്റ, ബൈ ബൈ. സീ യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ.